ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇവിടെ ചെയ്യാൻ പോണത് ചിക്കൻ ഒരു കൊണ്ടാട്ടം സ്റ്റൈൽ, എൻ്റെ സ്റ്റൈൽ ഒരു കൊണ്ടാട്ടം മസാല പിടിപ്പിച്ച ചിക്കൻ. ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്യണത് കോഴിയുടെ മീറ്റുള്ള ഭാഗം, ചിറകിൻ്റെ മീറ്റുള്ള ഭാഗം മാത്രമാണ്. സോ ബാറ്ററിന് വേണ്ടി ചില്ലി പൗഡർ, കൊറിയാൻഡർ പൗഡർ, ടർമറിക് പൗഡർ, റിഫൈൻഡ് ഫ്ലവർ, മൈദ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, എഗ് ആൻഡ് സോൾട്ട്. സോ നമ്മൾ കോഴിയുടെ ചിറകാണ് ഇവിടെ കൊണ്ടാട്ടം സ്റ്റൈലിൽ യൂസ് ചെയ്യണത്. ചില്ലി ചിക്കൻ വിങ്സ് കൊണ്ടാട്ടം എൻ്റെ സ്റ്റൈലാണത്. സോ നമ്മൾ മൈദയിലേക്ക്, റിഫൈൻഡ് ഫ്ലവറിലേക്ക് ചില്ലി പൗഡർ ഒരു സ്പൂൺ, ദെൻ ടർമറിക് പൗഡർ ഹാഫ് അല്ല ഒരു 1/4 ടീസ്പൂൺ, ദെൻ കൊറിയാൻഡർ പൗഡർ ഒരു ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ ഉണ്ടാകും, ദെൻ ഒരു മുട്ട കോട്ടിങ് കിട്ടാൻ വേണ്ടി മുട്ട അതിൽ ചേർക്കും. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കണം. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്ത് നല്ലൊരു ബാറ്റർ ഉണ്ടാക്കുക. സോ ഫ്രണ്ട്സ്, ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇവിടെ ചില്ലി ചിക്കൻ വിങ്സ് കൊണ്ടാട്ടം സ്റ്റൈൽ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ടെൽ ദെം അബൌട്ട് ദാറ്റ്. അവരുടെ അടുത്ത് പറയുക എൻ്റെ ചാനലിനെ പറ്റി. പിന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇതുപോലെ കോഴിയുടെ ചിറകിൻ്റെ മീറ്റുള്ള ഭാഗം ഇതുപോലെ നൈഫ് വെച്ച് സ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. സോ വാച്ച് മൈ ചാനൽ. ഒരു 30-40 വീഡിയോസ് ഉണ്ട് അതിൽ. ആൻഡ് ട്രൈ ടു ഷെയർ ഇറ്റ് ടു യുവർ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ്. ഇതുവരെ ചെയ്തിരിക്കുന്ന റെസിപ്പീസ് എല്ലാം വെറൈറ്റി ആണെന്ന് ഞാൻ വിചാരിക്കണം. കാരണം കമൻസ് കാണുമ്പോൾ എനിക്ക് അതുപോലെ ഞാൻ അത് ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് വീട്ടിൽ കിട്ടുന്ന ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കൊണ്ടാട്ട മസാല നമ്മൾ ട്രൈ ചെയ്യണത്, ഇടിച്ചുണ്ടാക്കണത്. ഞാൻ ഇത് മിക്സിയിൽ പേസ്റ്റ് അടിക്കില്ല ഞാൻ. അപ്പോൾ അതിൻ്റെ ചെറുള്ളി, ഷാലറ്റ്സ് ഉണ്ട്, ജിഞ്ചർ ഉണ്ട്, ഗാർലിക് ഉണ്ട്, മുളക്, സവാള 2 സവാള സ്ലൈസ് ചെയ്ത്, കറി ലീവ്സ്, സോയ സോസ്, ടൊമാറ്റോ സോസ്, ഉപ്പ്. ഞാൻ കല്ലിൽ ഇടിച്ചുണ്ടാക്കുകയാണ് മസാല. ഇതിൽ കൊണ്ടാട്ടം മസാല മിക്സിയിൽ പേസ്റ്റ് ആക്കുകയല്ലേ ചെയ്തത്. സോ ഇതുപോലെ ഉള്ളി നമ്മുടെ ഊരൽ കല്ലിൽ, ഇതുപോലെ ചെറിയ കല്ലിൽ ഉള്ളി, ജിഞ്ചർ, ഗാർലിക്, മുളക്, പഴുപ്പിച്ച മുളക്, പഴുത്ത മുളക്, പച്ചമുളക് ചേർത്താലും കുഴപ്പമില്ല. ഇപ്പോൾ റെഡിമെയ്ഡ് ക്രഷ് ചില്ലി അവൈലബിൾ ആണ്, അത് ചേർത്താലും കുഴപ്പമില്ല. ഇതുപോലെ കല്ല് വെച്ച് ഇടിച്ച് ഒരു ചമ്മന്തി പർവ്വത്തിലാക്കിയെടുക്കുക. ഓവർ പേസ്റ്റ് അല്ല, ഇത് ക്രഷ്ഡാണ്. ഞാൻ ഫ്ലേവറിന് വേണ്ടി പെരുംജീരകം, സൗഫ്. സോ ഐ എം മേക്കിംഗ് ഹിയർ വിത്ത് stone, the not fine paste, crushed paste of shallots, ginger, garlic, chili and some ഷാജിറ. സോ ഇതുപോലെ നമ്മുടെ ഒരു ക്രഷ് പരുവത്തിലാണ് നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊണ്ടാട്ടം മസാല എൻ്റെ സ്റ്റൈലിലുള്ള മസാല. നമ്മൾ സവാള ഇതുപോലെ സോട്ട് ചെയ്യണം. സോ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ വീട്ടിലുള്ള സമയത്ത് നമുക്ക് യൂണിഫോം ഒന്നുമില്ല. സോ ഓൾവേസ് മുണ്ട് ആൻഡ് ടീഷർട്ടായിരിക്കും. സോ നമ്മൾ അതിലായിരിക്കും പ്രിപ്പയർ ചെയ്യണത്. സോ ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കൊണ്ടാട്ട മസാല, എൻ്റെ സ്റ്റൈലുള്ള സ്പെഷ്യൽ കൊണ്ടാട്ട മസാല, പെരുംജീരകവും ഗാർലിക്കും ജിഞ്ചറിൻ്റെയും ഫ്ലേവറൊക്കെ വരുമ്പോഴേക്കും ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
സോ എൻ്റെ മകൻ ഇത് കഴിച്ചു നോക്കിയപ്പോൾ എരിവുണ്ട്, എന്നാലും ടൊമാറ്റോ പേസ്റ്റ് സോസ് ചേർത്ത കാരണം ആ എരിവെല്ലാം മാനേജ് ചെയ്ത് പോകണം. അതാണ് അവൻ പറഞ്ഞത്. കാരണം ഞാൻ എന്ത് ഡിഷ് ഉണ്ടാക്കിയാലും അവനായിരിക്കും ആദ്യം ടേസ്റ്റ് ചെയ്യണത്. സോ പ്ലസ് ഓർ മൈനസ് യു വിൽ ടെൽ. കാരണം അവർക്കൊന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. സോ എന്ത് റിപ്പോർട്ടാണെങ്കിൽ അപ്പോൾ പറയും. സോ ഇതുവരെ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്സ് എല്ലാം പ്ലസ് ആണ്. താങ്ക് യു. സോ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് പ്ലീസ് നിങ്ങളുടെ വേരിയേഷൻ ഡോൺ സ്റ്റിക്ക് മൈ റെസിപ്പി. അല്ല എൻ്റെ റെസിപ്പി തന്നെ സ്റ്റിക്ക് ഒന്നും നിർബന്ധമൊന്നുമില്ല. യു ക്യാൻ ട്രൈ യുവർ റെസിപ്പീസ്. കാരണം ഇതുവരെ ചെയ്തിരിക്കുന്ന റെസിപ്പീസ് എല്ലാം എൻ്റെ സ്റ്റൈലുള്ള റെസിപ്പീസാണ്. സോ നമ്മളിതിലേക്ക് സോയ സോസ് ആഡ് ചെയ്തു. സോയ സോസ് ആൾവേസ് സാൾട്ട് കണ്ടന്റ് കൂടുതലായിരിക്കും. ദെൻ ടൊമാറ്റോ സോസ്. സോ സാൾട്ട് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ചെക്ക് ചെയ്യുക. ഞാൻ ഇതിൽ കുറേശ്ശേ സാൾട്ട് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. റെഡ് ചില്ലി കുറച്ച് സ്പൈസസ് കൂടുതലായിരുന്നു. സോ ടൊമാറ്റോ സോസ് ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാറ്ററിൽ ചില്ലി പൗഡറുണ്ട്, ടർമറിക് പൗഡർ, കൊറിയാൻഡർ പൗഡർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. സോ ബേസിക് വീട്ടിലിരിക്കുന്ന മസാലാസ് മതിയാവും ഈ കൊണ്ടാട്ടം പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ വേണ്ടി. ദെൻ കറി ലീവ്സ് ഫ്ലേവറിന് വേണ്ടി. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് 30-40 റെസിപ്പീസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിലേക്ക്. ടെൽ യുവർ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് വാച്ച് മൈ ചാനൽ, സബ്സ്ക്രൈബ് ഇറ്റ് ആൻഡ് ഷെയർ ഇറ്റ്. എല്ലാം ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ വിചാരിക്കുന്നു. വെറൈറ്റിയാണ്. സോ ചിക്കൻ്റെ വിങ്സ് ഇതുപോലെ ആഡ് ചെയ്ത് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സോ എല്ലാ സൈഡിലും ഇതുപോലെ മസാലാസ് പിടിക്കും. സോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പറയാം, ചില്ലി ചിക്കൻ വിങ്സ് കൊണ്ടാട്ടം ready to eat. Thank you for watching and keep subscribing. Thank you. Bye.